എന്നാലും കർത്താവേ, ആരായിരിക്കും അങ്ങനെ ഒരു ഗിഫ്റ്റ് ഇവിടെ വെച്ചേച്ച് പോയേ? നീ ഇവിടെ ഉണ്ടായിരുന്നില്ലേ? നീ കണ്ടിട്ടുണ്ടാവത്തില്ലേ ആരാ വെച്ചേച്ച് പോയെന്ന്? പറഞ്ഞേ, വേഗം വേഗം പറഞ്ഞേ. ഇന്നലെ 2 പരിപാടികളായിരുന്നു. ഒരു ഹൗസ് വാമിംഗ് പാർട്ടിയും വൈകുന്നേരത്തെ ബർത്ത്ഡേ പാർട്ടിയും കഴിഞ്ഞ് വീട്ടിലോട്ട് കയറുന്നതിന് മുന്നേ ഷൂ റാക്കിന് പൊക്കത്തിരുന്ന് കിട്ടിയതാണ് ദേണ്ടെ ഈ പൊതി. ഇതിങ്ങനൊന്നും ആയിരുന്നില്ല കേട്ടോ, നല്ല ജോറായിട്ട് പൊതിഞ്ഞ് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ആരെങ്കിലും വരുമോ, ആരെങ്കിലും മാറ്റി വെച്ചതാണോ, ഇനി മറന്നുപോയതാണോ. പക്ഷേ അവസാനം തുറക്കേണ്ടി വന്നു കേട്ടോ. അകത്ത് എന്നാണേലും ആർക്കെങ്കിലും അഡ്രസ്സ് ചെയ്തിട്ട് എഴുതിയിട്ടുണ്ടാവത്തില്ലേ. അപ്പം അത് തുറന്ന് നോക്കിയപ്പോഴാണ് ദേണ്ടേ നല്ല വെടിപ്പായിട്ട് എന്ത് രസമായിട്ടാണ് എഴുതിയിരിക്കുന്നത് നോക്കി. ഒരു ലെറ്ററും ഉണ്ടായിരുന്നു കേട്ടോ. അത് തുറന്നപ്പം എനിക്ക് വ്യക്തമായി ഇതെനിക്കുള്ളതാണ്. ആദ്യം തന്നെ പിടികിട്ടി, ഇതൊരാളല്ല, ഞങ്ങളുടെ കാവൽക്കാരിക്കുന്ന എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ ചില്ലുകൂടാരത്തിലെ കൂട്ടുകാർക്കൊപ്പം ഈ ക്രിസ്മസ് കാലം മുതൽ ഞങ്ങളെയും കൂടെ കൂട്ടുമോ എന്നും ചോദിച്ചിട്ടുണ്ട്. എത്ര ശേലായിട്ടൊരു എഴുത്ത്. ഇതിവിടം കൊണ്ടൊന്നും തീരുന്നില്ല കേട്ടോ, വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ. വേണ്ടേ, താരങ്ങളെത്തി. കണ്ടപ്പോഴേ എനിക്ക് ലാഫിൻ്റെ ഇരട്ടയെ പോലെ തോന്നിച്ചു. കൊടുക്കാന്ന് അപ്പം തന്നെ പേര് വിട്ടു. ആൻജി കണ്ടപ്പോഴേ പറഞ്ഞു ലാലാന്ന് പേരിടണം. കണ്ണടച്ച് പുള്ളിക്കാരി എന്തോ പാടുന്ന പോലെ അവൾക്ക് തോന്നിയെന്ന്. അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. പിന്നെ കിട്ടിയത് ആരെയാണെന്നറിയോ? കുഞ്ഞോദ. അങ്ങനെ വിളിക്കാനാണ് ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയതേ. എന്നാ ശേല. പുതുതായി വന്നവർക്ക് വേണ്ടി മാലാഖമാരുടെ ചില്ലുകൂടാരം തുറന്നു. ഇനി ഇവരും അവർക്കൊപ്പം ഇവിടെ ആയിരിക്കും. ലാഫിൻ്റെ ഇരട്ട പോലെ ദേണ്ടേ കൊടുക്ക. ലാഫാണേൽ ഇപ്പം ശരിക്കും ചിരിക്കുന്നുണ്ടാവും. പാട്ട് പാടുന്ന ലാലാനെ ദേണ്ടേ നിറവയറുമായി നിൽക്കുന്ന പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവന്ന് നിർത്തി. കുഞ്ഞോദേനും തക്കാലത്തേക്ക് മാതാവിൻ്റെ കൺവെട്ടത്ത് തന്നെ അങ്ങ് നിർത്തി. എന്നായാലും ആരാ അയച്ചതെന്നൊന്ന് പറയുന്നേ. 1000 നന്ദി, സ്നേഹം. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ ആ പാട്ട്? ഉണ്ണീശോനെ കാണാൻ കൊതിച്ച് കുഞ്ഞുമാലാഖമാരെല്ലാം മാതാവിനെ കെട്ടിപ്പിടിച്ച് പാടുന്നൊരു പാട്ട്.